ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ഇത് ടൊയോട്ട എത്തിയോസ് പെട്രോൾ ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താലും വണ്ടി ഓടിച്ചാലും നമ്മൾ ക്ലച്ചയിൽ പെതുക്കെ കാലങ്ങോട്ട് തൊടുന്ന അവസരത്തിൽ ഒരു ബെയറിങ്ങിൻ്റെ മൂളിച്ച നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ബെയറിങ് മൂളിച്ച പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഫുള്ള് നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്താൽ ആ ഒരു സൗണ്ട് കേൾക്കും. പക്ഷേ ഓട്ടത്തിൽ സൗണ്ട് കേൾക്കുന്നില്ല. അതായത് ക്ലച്ച് ഫുള്ള് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കില്ല. നമ്മൾ ക്ലച്ചിൽ പെതുക്കെ ഒന്ന് കാല് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓ എന്നുള്ള ഒരു ബെയറിങ് മൂളുന്ന പോലുള്ള ഒരു മൂളിച്ച കേൾക്കുന്നുണ്ട്. ക്ലച്ച് ഫുള്ള് ചവിട്ടി കഴിഞ്ഞാലും ആ ഒരു മൂളിച്ച് കേൾക്കും. ക്ലച്ചിൽ നിന്ന് എപ്പോൾ നമ്മൾ കാല് ഫുള്ളായിട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് കേൾക്കില്ല. അപ്പോൾ ക്ലച്ചിൽ പെതുക്കെ കാല് വെച്ചാലും ഒരു ചുമ്മാ തൊട്ട് കാല് വെച്ചാലും ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. ഒരു ബെയറിങ് മൂളിച്ച പോലെയുള്ള സൗണ്ട്. ഓട്ടത്തിൽ നമുക്ക് ആ സൗണ്ട് ഫീൽ ചെയ്യില്ല. എപ്പോൾ ക്ലച്ച് കാല് വെക്കുന്നു ആ ടൈമിൽ മാത്രമേ സൗണ്ട് കേൾക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ഗിയർ ബോക്സ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് നോക്കാം. എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ് നമ്മൾ അഴിച്ച് വെച്ചേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റും വരുന്നത്. അപ്പോൾ ഈ മൂളിച്ച കേൾക്കാനുള്ള കാരണം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ തുരുമ്പായ പാടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു മൂളിച്ചയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഈ ഫോർക്ക് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ, അതായത് ചെറുതായിട്ട് ലോഡാകുമ്പോൾ ഈ ബെയറിങ് നല്ല രീതിയിൽ ലോഡാവാൻ തുടങ്ങും. ലോഡാകുമ്പോഴാണ് ആ ഒരു മൂളിച്ച കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടെങ്കിൽ റിലീസ് ബെയറിങ് ആയിരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള പ്ലേ ഇതിന് ഉണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ചെറുക കറക്കി വിട്ടാലും നല്ല രീതിയിലുള്ള മൂളിച്ചയാണ് കിട്ടുന്നത്. നല്ല രീതിയിലുള്ള മൂളിച്ച ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത് ക്ലച്ച് ഫുള്ള് ചവിട്ടി കഴിഞ്ഞാൽ റിലീസ് ആവാനായിട്ട് ഉള്ള പാടുണ്ടെന്നാണ്. അതായത് ഈ ക്ലച്ചിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കയറി കിടന്നിട്ട് ഇതിൻ്റെ ഫോർക്കിനുള്ളിൽ ഇതിൻ്റെ അഴുക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ഫുള്ള് ഇങ്ങോട്ട് ചവിട്ടിയിട്ട് റിലീസ് ആകുമ്പോൾ ഈ ഒരു ടൈറ്റ് വരുന്നത് കൊണ്ടാണ് ഇത് റിലീസ് ആവാനായിട്ടുള്ള ഒരു പാട് വരുന്നത്. അപ്പോൾ ഈ സൗണ്ട് കേൾക്കാനുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ റിലീസ് ബെയറിങ് പോയതാണ്. എന്നാൽ ആ മൂളിച്ച് നമുക്ക് നല്ല രീതിയിൽ കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്ലേയും ഉണ്ട്. അതായത് ക്ലച്ചിൽ നമ്മൾ ചെറുകെ കാല് വെക്കുമ്പോൾ പ്രഷർ പ്ലേറ്റിൽ ഇത് ലോഡാകുമ്പോൾ ഇത് ബെയറിങ് ലോഡാകുമ്പോൾ നല്ല രീതിയിലുള്ള മൂളിച്ചേക്കും. ഫുള്ള് ചവിട്ടുമ്പോഴും മൂളിച്ചേക്കും. നമ്മൾ ഫുള്ള് റിലീസ് ചെയ്യുമ്പോൾ ഈ ബെയറിങ് ഫ്രീ ആകുമ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ക്ലച്ച് തൊടുമ്പോൾ ഉള്ള സൗണ്ട് കിട്ടുന്നുള്ളത് റിലീസ് ബെയറിങ്ങിനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലച്ച് ഡിസ്ക് നോക്കാം. ക്ലച്ച് ഡിസ്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇനിയും ഓടാനായിട്ട് ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ക്ലച്ച് ഡിസ്ക് റിവിറ്റ് പിടിച്ചതായിട്ടോ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്തും നോക്കുന്ന സമയത്ത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ നമുക്കിതിൻ്റെ കൂടെ ഇതിൻ്റെ ക്ലച്ച് ഡിസ്കും മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രഷർ പ്ലേറ്റും മാറിവിടേണ്ടതായിട്ടുണ്ട്. ഇതിനെ നോക്കുമ്പോൾ ഫിംഗറിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമ്മൾ റിലീസ് ബെയറിങ് മാത്രം മാറിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കിലോമീറ്റർ ഓടി കഴിയുമ്പോഴത്തേക്ക് ക്ലച്ച് ഡിസ്ക് തീരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ ഗിയർ ബോക്സ് അഴിക്കേണ്ടതായിട്ട് വരും. ഗിയർ ബോക്സ് അഴിച്ചിട്ട് പിന്നെ റിലീസ് ബെയറിങ്ങും മാറണം, അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്കും മാറണം. അപ്പോൾ 2 ലേബറും വരും, അതുപോലെ തന്നെ കോസ്റ്റ് കൂടുതലായിട്ടും വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനൊരു റിലീസ് ബെയറിങ് മാത്രം മാറാനായിട്ട് ക്ലച്ച് അഴിക്കരുത്. മാറുന്ന കൂട്ടത്തിൽ അതിൻ്റെ ക്ലച്ച് ഡിസ്ക് കൂടെ പ്രഷർ പ്ലേറ്റ് കൂടെ മാറ്റി വിടുക. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇത് ഫുള്ളായിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കളയാനുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ റിലീസ് ബെയറിങ് വരുന്നത്. ഇത് ടൊയോട്ടയുടെ തന്നെയാണ്, ജെന്യൂൻ പാർട്സ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മൂളിച്ച നമുക്ക് നോക്കാം. ഇത് നമ്മൾ കൈകൊണ്ട് കറക്കി വിട്ടാൽ ഫ്രീ ആയിട്ടത് കറങ്ങി പോവില്ല. മീൻസ് പുതിയ റിലീസ് ബെയറിംഗ് ആണ് വരുന്നത്. ഓക്കെ, ഇതിന് യാതൊരുവിധ മൂളിച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇതിൽ കറക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മൂളിച്ചയാണ് ഇവിടെ കേൾക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് വരുന്നത്. ഇതും ഒറിജിനൽ ടൊയോട്ട തന്നെയാണ് ക്ലച്ച് ഡിസ്ക് വരുന്നത്. ഇതിൻ്റെ പ്രഷർ പ്ലേറ്റും ഇതും ടൊയോട്ട തന്നെയാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് മാറണം, റിലീസ് ബെയറിങ്ങും മാറണം, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ അത് റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് ആയിരിക്കും. പെതുക്കെ നമ്മൾ കാല് കൊടുക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്, ക്ലച്ച് ഫുള്ള് ചവിട്ടുമ്പോഴും സൗണ്ട് കേൾക്കുന്നത്. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് കിട്ടണമെന്നില്ല. ആ ഒരു ബെയറിംഗ് പൊളിച്ച് വരുന്നത് റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് കൊണ്ടായിരിക്കും വരുന്നത്.
അതുപോലെ തന്നെ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ ഈ ഗിയർ ബോക്സിൻ്റെ സൗണ്ട് നമുക്ക് കിട്ടും. ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതേ ഒരു, പക്ഷേ ഇതുപോലല്ല, ഇച്ചിരി ഹാർഡായിട്ടുള്ള ഒരു മൂളിച്ചയായിരിക്കും നമുക്ക് കേൾക്കുന്നത്. ഈ ഒരു മൂളിച്ച വരുന്നത് ഇതിൻ്റെ റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് ആയിരിക്കും വരുന്നത്. ക്ലച്ച് ഡിസ്ക്, പ്രഷർ പ്ലേറ്റ്, റിലീസ് ബെയറിങ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടൊയോട്ട എത്തിയോസിൻ്റെ ക്ലച്ച് ചവിട്ടുമ്പോൾ ഒരു മൂളിച്ച കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.